ഹായ് നമസ്കാരം. എല്ലാവർക്കും കോൺട്രാക്ടേഴ്സ് ജേണലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഒരു അണ്ടർ-റീംഡ് ഫയൽ ഫൗണ്ടേഷൻ്റെ വീഡിയോയാണ്. അണ്ടർ-റീംഡ് ഫയൽ ഫൗണ്ടേഷൻ ഈ ഒരു നിർമ്മാണ രീതി വികസിപ്പിച്ചെടുത്തത് CBRI റൂർക്കിയാണ്, സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഫയൽ ഫൗണ്ടേഷൻ കുഴിക്കാൻ ഉപയോഗിക്കുന്ന എക്യുപ്മെൻ്റായ സ്പൈറൽ ഓഗർ, 3 leg ട്രൈപോഡ് സ്റ്റാൻഡ് ഇതെല്ലാം ഡിസൈൻ ചെയ്തതും CBRI ആണ്. ഇന്ത്യയിൽ ഭൂരിഭാഗവും കൈകൾ കൊണ്ട് കറക്കി മാനുവലായിട്ടാണ് ഇത് ചെയ്യുന്നത്. പൈലിങ്ങിനുള്ള കുഴി എടുക്കുകയാണ്. 40 സെൻറ്റിമീറ്റർ ഡൈ ആണ് ഇവിടുത്തെ പൈൽ സൈസ്. അണ്ടർ-റീംഡ് പൈലിൻ്റെ ബേസിക് ടൂളായ സ്പൈറൽ ഓഗർ ഒരു റൗണ്ട് പൈപ്പുമായി ബന്ധിപ്പിച്ച് അതിനു മുകളിൽ T പോലെ ഇരിക്കുന്ന ഭാഗത്ത് 2 സൈഡിലുമായി പൈപ്പോ കമ്പിയോ കയറ്റി 2 സൈഡിലും നിന്നുകൊണ്ട് കറക്കിയാണ് കുഴിയെടുക്കുന്നത്. കറക്കി ഓഗർ ഏകദേശം പൂർണ്ണമായും താഴുമ്പോൾ ടൈറ്റ് ആവും. അപ്പോൾ കൊളുത്തുമായി കണക്ട് ചെയ്തിട്ട് ആ ഓഗർ തിരിച്ച് മുകളിലേക്ക് ഉയർത്തി മണ്ണെല്ലാം തട്ടിക്കളഞ്ഞ് വീണ്ടും കുഴിയിലേക്ക് ഇറക്കി ഡിസൈൻ അനുസരിച്ച് എത്ര കുഴിക്കണോ, എത്ര ഡെപ്താണ് വേണ്ടത് അത്രയും കുഴിക്കുന്നു. സ്പൈറൽ ഓഗർ ഈ കുഴിയിലേക്ക് ഇറക്കുന്നത് 3 leg ട്രൈപോഡ് സ്റ്റാൻഡിൻ്റെ താഴെ അറ്റത്തായി പിടിപ്പിച്ചിരിക്കുന്ന വിഞ്ച് എന്ന മെക്കാനിക്കൽ എക്യുപ്മെൻറ്റിൻ്റെ സഹായത്തോടെയാണ്. നമ്മുടെ നാട്ടിലെ കപ്പിയും കയറും ആ ഒരു രീതി തന്നെയാണ് ഇതിനും. ഇതിൽ വയർ റോപ്പാണ്. ഇത് കൈകൾ കൊണ്ട് കറക്കിയാണ് പ്രവർത്തിപ്പിക്കുന്നത്. ലൂസ് ചെയ്താണ് താഴേക്ക് ഇറക്കുന്നത്. നമ്മൾ ഓഗർ ഒക്കെ ലൂസ് ചെയ്ത് ഓഗർ ഇതിനകത്തൊരു കൊളുത്തുമായി കണക്ട് ചെയ്ത് താഴേക്ക് ഇറക്കുന്നു. പിന്നീട് ഇത് ഉയർത്താനായി 2 പേർ 2 സൈഡിൽ നിന്നും കറക്കി മുകളിലേക്ക് ഉയർത്തുന്നു. ഈ ബെന്റോണൈറ്റ് സ്ലറി കലക്കുകയാണ് വെള്ളമൊഴിച്ച്. ഈ ബെന്റോണൈറ്റ് സ്ലറി ഉപയോഗിക്കുന്നത് വെള്ളക്കെട്ടുള്ള സ്ഥലമായതുകൊണ്ട് കുഴിച്ചു പോകുമ്പോൾ വശങ്ങളിടിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ബെന്റോണൈറ്റ് കലക്കി കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും ബോറിങ് തീരുന്നത് വരെ, അല്ലെങ്കിൽ വശങ്ങൾ ഇടിയാൻ സാധ്യതയുണ്ട്. ഇതിവിടെ ഇപ്പം കാണുന്നത്, ഇവിടെ കുഴിച്ച് ചെന്നപ്പം ചില സ്ഥലങ്ങളിൽ കുഴിച്ച് ചെല്ലുമ്പം അവിടെ എന്തെങ്കിലും തടസ്സങ്ങൾ വരും. അപ്പോൾ ഇവിടെ കാണുന്ന അതാണ്, ഒരു മരക്കഷ്ണം ഉണ്ടായിരുന്നു കുഴിച്ചങ്ങോട്ട് ചെന്നപ്പം. അപ്പോൾ അവിടെ വെച്ചത് നിന്ന് പോകും, പിന്നെ അങ്ങോട്ട് താഴോട്ട് പോകത്തില്ല. പക്ഷേ ഈ മരക്കഷ്ണം മുകളിലേക്ക് ഉയർത്തി എടുക്കാൻ കഴിഞ്ഞു. പക്ഷെ അങ്ങനെ എടുക്കാൻ പറ്റാത്തടത്താണെങ്കിൽ ചിലപ്പോൾ JCB കൊണ്ടുവന്ന് കുഴിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഈ അലൈൻമെൻ്റൊക്കെ മാറ്റം ഉണ്ടാവും. ഈ കുഴി മൂടിയിട്ട് മറ്റിടത്തേക്ക് ചിലപ്പം കുഴിയെടുക്കേണ്ടി വരും. ഇതിനിപ്പം നമ്മൾ നേരത്തെ കെട്ടി വെച്ചിരിക്കുന്ന കമ്പിയാണ്. കമ്പി നേരത്തെ കെട്ടി തയ്യാറാക്കി വെച്ചിരുന്നതാണ്. ഈ കമ്പി ഇനി ആ കുഴിയിലേക്ക് എടുക്കണം. അതിന് മുമ്പേ നമ്മൾ ആദ്യം അത് കവറിങ് ബ്ലോക്ക് കൊടുക്കുകയാണ്, കോൺക്രീറ്റിൻ്റെ കവറിങ്ങിനായിട്ട്. ഈ കവറിങ് ബ്ലോക്ക് കൊടുത്തതിന് ശേഷമാണ് ഇത് നമ്മൾ ആ കുഴിച്ച് വെച്ചിരിക്കുന്ന കുഴിയിലേക്ക് ഇറക്കുന്നത്. അപ്പം കുഴിയിലേക്ക് ഇറക്കിയത് ആ വിഞ്ചിൻ്റെ സഹായത്തോടെയാണ് കുഴിയിലേക്ക് ഇറക്കിയത്. ഇത് കുഴിയിലേക്ക് ഇറക്കി വെച്ച് പൂർണ്ണമായും നമ്മൾ അത് കുഴിയിലേക്ക് ഇറക്കി വെച്ചു. ഇനി ഇറക്കി വെച്ച ശേഷം ഇതിങ്ങനെ ബെൻഡ് ചെയ്യുകയാണ്. ബെൻഡ് ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ഇനി മുകളിൽ ക്യാപ്പിംഗ് ബീം വരും. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഗ്രേഡ് ബീം വരും. ഗ്രേഡ് ബീം എന്ന ക്യാപ്പിംഗ് ബീം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് വരുമ്പോൾ അതിൻ്റെ കമ്പിയും ഈ പയലിൻ്റെ കമ്പിയുമായി കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് കുറച്ച് ലെങ്ത് ഇതിങ്ങനെ കൂട്ടിയിട്ടിട്ട് ഇതിങ്ങനെ ബെൻഡ് ചെയ്ത് വെക്കുന്നത്. അപ്പം അനായാസം അത് കണക്ട് ചെയ്യാൻ പറ്റും. അത് കണക്ട് ചെയ്യണമല്ലോ, ഈ കമ്പിയും പൈൽ ഫൗണ്ടേഷൻ്റെ കമ്പിയും ഈ ഗ്രേഡ് ബീമിൻ്റെ കമ്പിയും കണക്ട് ചെയ്യണമല്ലോ. പിന്നീട് അതിൻ്റെ മുകളിലേക്ക് ഈ ടേമി പൈപ്പ് എന്നാണ് അതിന് പറയുന്നത്. ടേമി പൈപ്പും ഹോപ്പർ എന്നുമാണ് അതിന് പറയുന്നത്. ഈ ടേമി പൈപ്പും ഹോപ്പറും കൊണ്ടുവന്ന് ഈ നേരത്തെ പറഞ്ഞ വിഞ്ചിൻ്റെ സഹായത്തോടെ തന്നെ ഈ കെട്ടി വെച്ചിരുന്ന കമ്പിയുടെ സെൻറ്റർ ഭാഗത്ത്, കൃത്യമായി സെൻറ്റർ ഭാഗത്തേക്ക് ഇറക്കിയിട്ട് ഈ ഹോള് ഒരു ക്യാപ്പ് കൊണ്ട് സീൽ ചെയ്യാണ്. ഈ ഹോപ്പറിൻ്റെ ആ ക്യാപ്പ്, അതിൽ ആ ഗ്യാപ്പ്, ആ ഹോളിൽ കൂടെയാണ് കോൺക്രീറ്റ് താഴേക്ക് പോകുന്നത്. അതിനാണ് ഹോപ്പർ വെക്കുന്നത്. ആ ഹോള് നമ്മളങ്ങ് സീൽ ചെയ്യുകയാണ്. സീൽ ചെയ്യുന്ന മറ്റൊന്നിനുമല്ല, ഈ കോൺക്രീറ്റ് ഒരു ഗ്യാപ്പില്ലാതെ താഴേക്ക് പോകണമല്ലോ. കാരണം ആ ക്ലോസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു മിക്സ് തയ്യാറാക്കി വെച്ച് അതിലേക്ക് ഇടുമ്പോൾ നേരെ ഞങ്ങൾക്ക് താഴേക്ക് പോകും. പിന്നീട് സമയമെടുത്ത് ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ഈ ഗ്യാപ്പ് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഒരു കൂട്ട് തയ്യാറാക്കി വെച്ച് ഇതിലേക്ക് ആദ്യം ഈ ഹോപ്പറിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ അടുത്ത കൂട്ടും കൂടെ തയ്യാറാക്കി വെച്ചിട്ട് ആ ക്യാപ്പ്, നമ്മൾ ആ മൂടിയിരിക്കുന്ന ക്യാപ്പ്, സീൽ ചെയ്തിരിക്കുന്ന ക്യാപ്പ് റിമൂവ് ചെയ്യത്തുള്ളൂ. അപ്പം ഒരു കുഴ വീണ് കഴിഞ്ഞു, തൊട്ടടുത്ത അടുത്ത കുഴയും കൂടെ അതിൻ്റെ കൂടെ തന്നെ വീണ്ടും
ആ അടുത്ത മിക്സും കൂടെ അതിൻ്റെ കൂടെ തന്നെ തട്ടുകയാണ്, അതിനകത്തേക്ക് ഇടാൻ പറ്റും. ഇട്ട് പതുക്കെ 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 ഇത് ഉയർത്തി ഉയർത്തി ഇങ്ങനെ മുകളിലേക്ക് വരും. അപ്പം ഒരു ഗ്യാപ്പ് ഉണ്ടാവത്തില്ല. പിന്നെ ഇതിനിടയ്ക്ക് ഒരു ഗ്യാപ്പോ അല്ലെങ്കിൽ ഇടയ്ക്കൊരു എന്തെങ്കിലും ഒരു ബ്രേക്കോ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ടെമി പൈപ്പ് ഉപയോഗിക്കുന്നത്. കോൺക്രീറ്റിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ഇടയ്ക്കൊരു ഗ്യാപ്പോ ഒരു ബ്രേക്കേജോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ടെമി പൈപ്പ് ഉപയോഗിക്കുന്നത്. അതാണ് ടെമി പൈപ്പിൻ്റെ ഉപയോഗം. പിന്നീട് ഇത് ഓരോന്ന് നമ്മൾ കോൺക്രീറ്റ് ഇട്ടിട്ട് വരുന്നതനുസരിച്ച് ഈ പൈപ്പ് മുകളിലേക്ക് ഉയർത്തി ഓരോന്നായി കുറച്ച് കൊണ്ടുവന്ന് ഏറ്റവും മുകളിലേക്ക് എത്തുന്നു.